ചേട്ടാ വിനായകന്റെ ഒരു ഇഷ്യൂ ഉണ്ട്, കോൺട്രവേഴ്സി ചോദ്യമാണ്. ഉമ്മൻ ചാണ്ടിയുടെ മരണത്തെ പുള്ളി കുറച്ച് മോശമായിട്ട് സംസാരിച്ചാണ് സോഷ്യൽ മീഡിയ. അപ്പൊ അതില് എങ്ങനെ ഇടം നോക്കി കണ്ടു? ബുദ്ധിപൂർവമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ കണ്ടില്ല, പക്ഷെ വീഡിയോ കണ്ടു. വിനായകനെ കുറിച്ചല്ല ഞാൻ അഭിപ്രായം പറയുന്നത്, പൊതുവേ ഒരു കാര്യം പറയുന്നു. ദീപാവലി എന്ന് പറഞ്ഞാൽ എന്താ? ദീപാവലി ദീപാവലി എന്ന് പറയുന്നത് രാമൻ മരിച്ചപ്പോഴും അതുപോലും ഞാൻ എതിർക്കുന്ന ഒരാളാണ്. ഒരാൾ മരിക്കുമ്പോൾ അവർ നല്ലവനായാലും കെട്ടവനായാലും ആരായാലും ശരി, ആരായാലും ശരി, അവർ നല്ല രീതിയിൽ ദൈവത്തെടുത്ത് പോകണമെന്ന് പറയാം. മഞ്ചാണ്ടി ചാണ്ടി പറയുന്നത് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അറിയുമായിരിക്കും, എനിക്കറിയില്ല. ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയം 3 മാസം കാല് വയ്യാണ്ട് മൂത്തിന് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, ഫോൺ ഞാൻ പറഞ്ഞില്ല. ഞാൻ ട്രിവാൻഡ്രത്തിൽ ആക്സിഡൻറ്റോടെ ഇരിക്കുമ്പോൾ ഫോൺ കാൾ പറഞ്ഞിട്ടുണ്ട്, ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്, ചീഫ് മിനിസ്റ്റർ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോകുന്നു, എന്താ ഫലം എന്താ ചെയ്യുന്നത്? കാല് മേലെ വെച്ചിരിക്കുകയാണ്, തുണിൻ്റെ മേലെ വെച്ചിട്ട് ഇരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ കാറ്റാക്കി തന്നു, കട്ടി പിടിച്ചു. അവിടെ ഹിറ്റ്ലിസ്റ്റ് എന്നൊരു പടം ഇവിടെ ഉണ്ടാക്കിയ പൈസ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് വരണം, ഡയറക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഡെഫിനറ്റ്ലി വരാം. അതേപോലെ അവിടെ വരച്ചു അന്ന് മുഖ്യമന്ത്രി സാർ വന്നിരുന്നു, ജസ്റ്റിൻ സാർ ഡയറക്റ്റർ ഉണ്ടായിരുന്നു, പ്രിയദർശൻ സാർ ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനമ്മ ഉണ്ടായിരുന്നു. ചോദിച്ചിട്ട് പറയാം, എൻ്റെ അച്ഛൻ ഇപ്പോൾ ജീവനോടില്ല, ഞാനത് ഓർത്താണ്. അതുപോലെ തന്നെയാണ് ഉമ്മൻ ചാണ്ടി, അവർ അദ്ദേഹത്തിനോട് ഒരു ട്രാവൽ ഉണ്ടെങ്കിൽ എപ്പോഴും മരിച്ചത് അവർ ചെയ്ത നന്മയെ ഓർക്കുക. അവർ നമ്മുടെ സ്വന്തം ഫാമിലി പോലെ അവർ ചെയ്ത നന്മയെ ഓർക്കുക, പ്രാർത്ഥിക്കുക. ഇതിൻ്റെ മേൽ അഭിപ്രായം പറയാം. ലാസ്റ്റ് പറഞ്ഞു കൂടി, ഈ ശാന്തവിളു ദിനേശൻ ചേട്ടനെ പറ്റിയിട്ട്, ശാന്തവിളു ദിനേശൻ ഒരു ഡയറക്ടർ പ്രൊഡ്യൂസർ, പുള്ളി ചേട്ടന് എനിക്ക് പേഴ്സണലി അറിയാവുന്ന വീഡിയോ കണ്ടത്, അദ്ദേഹം പറയുന്നതെല്ലാം മണ്ടത്തലകളല്ലേ ഇങ്ങനെ പറഞ്ഞത്. പ്രിയദർശൻ സാറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? പ്രിയദർശൻ സാർ നല്ല നല്ല ബുദ്ധി ഉണ്ടാകുന്നുണ്ട്. ഇതേ ഹിറ്റ്ലിസ്റ്റ് ഓഡിയോ ലാൻസ് എന്താ പറഞ്ഞത്? ഇതേ ഹിറ്റ്ലിസ്റ്റ് ഓഡിയോ ലാൻസിന് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സാർ മുമ്പ് വെച്ച്, ലാലേട്ടന് മുമ്പ് വെച്ച് എന്താ പറ്റുവാണെങ്കിൽ എടുത്തു നോക്കും. സെൻട്രൽ ദ സിറ്റിയിലെ ചെന്നൈയിലെ ബാലായിരിക്കുന്ന പ്രോപ്പർട്ടിയുടെ വില എന്താണെന്ന് പറഞ്ഞ് സ്റ്റേജിൽ വെച്ച് കാണുന്നത് അദ്ദേഹം. അപ്പം ഞാൻ പൊട്ടനാണെങ്കിൽ, അപ്പം പ്രിയദർശൻ സാർ സാർ പറഞ്ഞത് അമേരിക്കയിലെ അദ്ദേഹത്തിൻ്റെ പേര് എന്താ? ശാന്തവിളു. ശാന്തവിളു സാർ ഒന്ന് ഹിസ്റ്ററി നോക്കിയിട്ട് സംസാരിക്കണം കേട്ടോ.